ഹലോ, ഇന്നത്തെ വീഡിയോ നമുക്ക് ഹോം മെയ്ഡ് അഗർബത്തി, നമുക്ക് വീട്ടിൽ അവൈലബിളായ കുറച്ച് സാധനങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ഡ്രൈഡ് ഫ്ലവേഴ്സാണ്, മണമുള്ള ഫ്ലവേഴ്സ് ഉണങ്ങിയത്, പൂക്കൾ ഉണങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിക, ജമന്തി ഒക്കെ എടുക്കാം നമുക്ക്. മല്ലികപ്പൂവ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ കണ്ണന് ചാർത്തിയ മല്ലികപ്പൂവ് പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിൽ തന്നെ കടന്നിട്ട് കണ്ണൻ്റെ മേലെ തന്നെ കടന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുളസി മല്ലികയും കൂടി ചേർന്ന പൂവായിരുന്നു. അപ്പോൾ ആ തുളസിയുടെ ഇലയും ഞാൻ കളഞ്ഞിട്ടില്ല, തുളസിക്കും നല്ല സ്മെല്ലാണല്ലോ. അപ്പോൾ തുളസിയുടെ ഇലയും ആ മല്ലികപ്പൂവും കൂടി ആ നൂലിൽ നിന്ന് വേർപ്പെടുത്തിയിട്ട് നമ്മൾ ആ പൂക്കൾ മാത്രമായിട്ട് ഇങ്ങോട്ട് വേർപ്പെടുത്തി എടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ചകിരിയുടെ കഷ്ണങ്ങളും ബേ ലീവ്സും ഗ്രാമ്പു കർപ്പൂരവും കൂടി കൂട്ടിയിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കണം മിക്സിയിൽ. ഇതിൻ്റെ കൂടെ ഈ മല്ലികപ്പൂവ് ഉണങ്ങി ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ട് കേട്ടോ, പിന്നെ ഒന്നുകൂടി. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അരച്ച് പൊടിച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ എന്ത് സുഗന്ധമുള്ള എന്ത് ഇലയും പൂവൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചതുണ്ടെങ്കിൽ ഉപയോഗിക്കാം, നാരകത്തിൻ്റെ ഇലയുടെ ഉണക്കിയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് അരയ്ക്കാം. അതായത് സുഗന്ധം കിട്ടുന്ന ഇലയും പൂക്കളൊക്കെ ഇടാം. ഇപ്പോൾ എന്തായാലും ഞാൻ ഇതെല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലാക്കണ്ടോ, ചകിരിയുടെ നാരൊക്കെ ഇങ്ങനെ കുറേ കിടക്കും, നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് നമ്മൾ ആ നാരുകൾ കളയാൻ വേണ്ടിയിട്ടൊന്ന് ഒരു അരിപ്പയിലിട്ടിട്ടൊന്ന് ഇങ്ങോട്ട് അരിച്ചെടുക്കുക. കണ്ടോ, ചകിരിയുടെ കുറേ നാരയിൽ കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് കളയാം. എന്നിട്ട് ബാക്കിയുള്ള ആ പൗഡർ ഉണ്ടല്ലോ, തീരെ നൈസൊന്നും അല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ നാരുണ്ടെങ്കിലും. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചന്ദനത്തിൻ്റെ പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അതും കൂടി ചേരുമ്പോൾ. ഇനി ചന്ദനത്തിൻ്റെ പൗഡർ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് അതൊന്ന് കുഴയ്ക്കാൻ പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് പൂജാമുറിയിലൊക്കെ നെയ്യൊക്കെ ഒഴിച്ച് കത്തിക്കണം എന്നുണ്ടെങ്കിൽ, പുകയ്ക്കണം എന്നുണ്ടെങ്കിൽ നെയ്യൊഴിച്ചിട്ടും ചെയ്യാം കേട്ടോ. അത് ഞാനിപ്പോൾ നല്ലെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഈ പൊടി പൗഡർ നമുക്ക് കുഴയ്ക്കാൻ പരുവത്തിൽ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനിങ്ങനെ കുറേശ്ശെ ഒഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ പാകം നോക്കിയിട്ട് എണ്ണ ഒഴിക്കണം, ഒന്നിച്ച് അങ്ങോട്ട് ഒഴിക്കരുത്. അതൊന്ന് കുഴയ്ക്കാൻ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പരുവത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അത് കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ട സ്റ്റിക്ക് എന്ന് വെച്ചാൽ, ഇപ്പോൾ സിൽവർ സിലിണ്ടർ പോലെയൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്നുകിൽ അങ്ങനെ ആക്കുക. ഞാനിപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ ഒരു ഗോപുരം ഷേപ്പിലാണ് ഇതാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുക നന്നായിട്ട് ആ ഷേപ്പിൽ. ഇങ്ങനെ ആ ഷേപ്പിൽ ആക്കിയിട്ട് ഇതെല്ലാം ഇതുപോലെ ആക്കിയിട്ട് വയ്ക്കുക. ഇനി ഇതിങ്ങനെ കുറച്ച് സമയം, ഞാനൊരു ദിവസത്തെ ഒരു വെയിൽ ഇതിന് കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വെയിൽ കൊള്ളിച്ച് ഒന്നും കൂടി ഇങ്ങോട്ട് ഡ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ ചന്ദനത്തിരിയും ധൂപമൊക്കെ കത്തിക്കുമ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അത് കെടുത്തിയാൽ അതിൻ്റെ സുഗന്ധപൂരിതമായ പുക, അതായത് അതിൻ്റെ ആ ധൂപം മൊത്തം വീട് നിറയെ ഇങ്ങനെ നിറയും. നല്ല സ്മെല്ലാണ്. നമ്മളിതിൽ എന്തൊക്കെയാണോ സ്മെല്ലിന് മണത്തിന് ചേർത്തിരിക്കുന്നത് വെച്ചാൽ അതിൻ്റെയൊക്കെ സ്മെല്ല്, ആ കർപ്പൂരത്തിൻ്റെയൊക്കെ സ്മെല്ല് കൂടിയിട്ട് നെയ്യ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ നെയ്യിൻ്റെയും കൂടി ഒരു മണം അങ്ങനെ പരക്കും, വീട് നിറയെ നല്ല മണം പരക്കും. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ കിട്ടുന്ന, ഇതിലിപ്പോൾ ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല, നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.